Hi friends, Arjun Airguns in the Pudir video like Ella Sagadam. Yan in the Ningalkun Parjapit German made CO2 pistol. Beretta 84FS Varnala, or blowback pistol review. അതേപോലെ തന്നെ അതിനു മുന്നേ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ കുറച്ച് കാലം മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ സേഫ്റ്റി സ്റ്റിക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് കാലമായിട്ട് അത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയ മോഡലുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ചാൽ നമുക്ക് വണ്ടിയിലെല്ലാം നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവെക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. നമ്മുടെ ഡാഷ്ബോർഡിലെല്ലാം വെച്ച് കൊണ്ടുനടക്കാം. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് കാഴ്ചയ്ക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ. നമുക്കിത് ഒന്ന് വീശി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലുതായി വരും. നമുക്കിത് നല്ല ഉപയോഗം ഉള്ളൊരു മോഡലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സേഫ്റ്റി എല്ലാവർക്കും ഒരു പ്രശ്നമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് വലിയ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കൊണ്ടു നടക്കാം. ഇതിന് 700 രൂപയാണ് പ്രൈസ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ 84ൻ്റെ സ്പെസിഫിക്കേഷൻ ബാക്കി കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ Beretta 84FS. നമുക്കിത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. നമുക്ക് ആദ്യം കാണാം ഇതാണ് ഇതിൻ്റെ പാക്കറ്റ് വരുന്നത്. ഇങ്ങനെ ഒരു ബോക്സിലാണ് ഇത് വരുന്നത്. അതിലെഴുതിയിട്ടുണ്ട് Beretta 500 year 1 passion. അതേപോലെ 12 gram CO2 ആണ് യൂസ് ചെയ്യാറ്. ബ്ലോ ബാക്ക് ആണ്. 4.5 mm സ്റ്റീൽ BB ആണ് യൂസ് ചെയ്യുക. ഫുൾ മെറ്റലാണ് ബോഡി വരുന്നത്. 17 BBs ആണ് ഇതിൽ ഉപയോഗിക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ബ്രോഷർ ഉണ്ടാവും. ബ്രോഷർ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ഗണ്ണ്. വളരെ കോമ്പാക്റ്റ് ആണ്, വളരെ ചെറുതാണ്. നമുക്ക് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമ്മൾ 92FSൻ്റെ അത്ര വലുപ്പമൊന്നുമില്ല. നമുക്ക് വളരെ ചെറുതായിട്ട് ഫീൽ ചെയ്യും. അതേപോലെ ഇത് പ്രത്യേകം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്ലോ ബാക്ക് ആണ്. ബ്ലോ ബാക്ക് സിസ്റ്റമാണ്. ഇതിൻ്റെ ഗ്രിപ്പിൽ കാണാം Beretta എന്നുള്ള എഴുതി. മെയ്ഡ് ഇൻ ജർമ്മനി. ഇതിൻ്റെ ട്രേഡ് മാർക്ക് ഇറ്റലിയാണ് Beretta. ലൈസൻസ്ഡ് ബൈ Beretta ഇറ്റലിയാണ്. മെയ്ഡ് ഫോർ UMAREX ജർമ്മനി. UMAREXന് വേണ്ടി ജർമ്മനിയിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. അപ്പോൾ നമുക്കിതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ബ്രോഷർ ഒന്ന് നോക്കി നോക്കാം. ഇതിൽ എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്നെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സേഫ്റ്റി, കോക്കിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അലൈൻമെൻറ്റ് ചെയ്യുന്നത് (125 m/s) അതിൻ്റെ പവർ വരുന്നത്. അതായത് ഏകദേശം 360 FPS ആണ്. ഇതെല്ലാം അവരുടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ CO2 എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് മാഗസിൻ പുറത്തെടുക്കുന്നത് എന്നുള്ള ഇതിൽ കാണാം. ഓക്കെ, നമുക്ക് ഗണ്ണിൻ്റെ ഇതിലേക്ക് നോക്കാം. എന്നാൽ ഞാനിവിടെ ചെറിയൊരു ബോട്ടിൽ, ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എങ്ങനെ അതിൻ്റെ പെനട്രേറ്റ് ചെയ്യുന്നു നോക്കാം. ഏകദേശം ഒരെണ്ണറ്റം മിസ്സായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഈ ഒരു റേഞ്ചിൽ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
തുറന്ന് അപ്പുറം പോയിട്ടില്ല. നമ്മൾ 92 FS പെല്ലറ്റും BBയും പോലെ തന്നെ ഏകദേശം ഒരേ റേഞ്ച് പവർ തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 84 FS. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഗണ്ണിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും ഇത് വാങ്ങാൻ വേണ്ടിയിട്ടും താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക് യു.